ഇളംകോടി ആടി വരുന്നേ മുത്തപ്പൻ തെയ്യം ഉറഞ്ഞാടുന്നേ കളിയാട്ടം തീരും മുമ്പേ പറശ്ശിനി കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക. ആനയുണ്ട്, അമ്പാരിയുണ്ട്, പട്ടായം നിറയെ നെല്ലുണ്ട്, വാല്യക്കാരുണ്ട്, പൊന്നുണ്ട്, പണമുണ്ട്, സന്തോഷം മാത്രമാ മനക്കലില്ല. ഉണ്ണി പിറക്കാത്ത ദുഃഖത്തിൽ കഴിയുന്നു ശിവഭക്തരാം തമ്പ്രാനും തമ്പ്രാട്ടിയും. ഒരു രാവിൽ ശയനത്തിൽ ശിവദർശനേ സ്വപ്നെ തമ്പ്രാട്ടി ഉണർന്നു പുലരിയായി. തോഴിമാരൊത്തു നീരാടാൻ യാത്രയായി. ആ പൊൻപുലരിയിൽ കുളിക്കടവിൽ ഒരു പൈതൽ ശിവദേവൻ നൽകിയ നിധിയല്ലയോ. മനക്കലോ സന്തോഷം അലതല്ലി. ഉണ്ണി വളർന്നു ബാലനായി. കൗമാരം പടിവാതിൽ എത്തി നിന്നു. മാറുന്നു ഭാവങ്ങൾ, രീതികൾ. ഉണ്ണിക്കു കൂട്ടുകാരടിയാളന്മാർ. കടവിനക്കരെ പറച്ചിയൂരിൽ അടിയാളത്തിൻ്റെ കൂട്ടുകൂടി. തോട്ടിൽ ചൂണ്ടയിട്ടു കാട്ടിൽ നായാടി കല്ലുമോന്തി മാംസം കഴിച്ചിടുന്നു. ഇല്ല മുടിച്ചിടുമല്ലോ. കോപിഷ്ടയാകുന്നു തമ്പ്രാട്ടി. ഉണ്ണിയെ മച്ചിൽ ബന്ധിക്കുന്നു. ജലപാനം നൽകില്ല പൊന്നുണ്ണി. കുരുത്തക്കേടുകൾ ഏറെയായി. അല്പം കഴിഞ്ഞപ്പോൾ അമ്മ തൻ മാനസം സ്നേഹമായി, പിന്നെ വാത്സല്യമായി. മനക്കല മച്ചിന്നെ എത്തിയ അമ്മ അറപ്പുരവാതിൽ തുറന്നു നോക്കി. ആകെ സ്തംഭിച്ചു തമ്പ്രാട്ടി. ഉണ്ണി വളർന്ന മച്ചുണ്ടകത്ത് തലവീടുന്നു. തലയും മുഖവും കാണാനില്ല. പരിഭ്രമിച്ചോടി തമ്പ്രാട്ടി പടിപ്പുരവാതിൽ കലത്തി നിന്നു. മനക്കലെ മച്ചും തകർത്തുണ്ണി ദൈവമായി മാറി. മലക്കും കളിയ തലയിൽ ജ്വലിക്കും കണ്ടഗ്നിഗോളം. ഭയന്നൊര തമ്പ്രാട്ടി നോക്കാനാവാതെ കൈകൾ കൂപ്പി നിന്നു. അലറുന്ന ഉണ്ണി അമ്മയോട് ചൊല്ലി, മനുഷ്യനു ജാതിയൊന്നാണ്. അടിയാളപ്പറയാൻ ദൈവമാകും ഞാൻ. മുത്തപ്പൻ തെയ്യമായി നിറഞ്ഞാടും. ദൈവമായാലും അമ്മയ്ക്കു നീ ഉണ്ണി. ഈ അഗ്നിഗോളത്താൽ ഉണ്ണി നിൻമുഖം ഒന്നു കാണാനില്ല. കണ്ണുകൾ മൂടി മുത്തപ്പനായി നീ ദർശനം നൽകൂ പറശ്ശിനി കടവിൽ. തൊട്ടിന്നോളം പറശ്ശിനി കടവിൽ അനുഗ്രഹിച്ചിടുന്നു മുത്തപ്പൻ ദൈവം. ഇടങ്ങൾ നീക്കി സൗഖ്യം നൽകി